ഹായ് ഓൾ അസ്സലാമു അലൈക്കും. ഹാപ്പി ഡേ വിത്ത് SMBയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് നല്ലൊരു സീക്രട്ട് ഉണ്ട്, എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സീക്രട്ട് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കണം. യൂട്യൂബിലൊന്നും ഇല്ലാത്ത ഒരു നല്ലൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ എന്തെന്ന് ഒരു കപ്പ് 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. 1 ലിറ്റർ പാല് ഞാനത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. തിളക്കണ്ട ആ ടൈം തന്നെ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് ചേർക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഇതെന്താണ് സംഭവം എന്ന് എല്ലാവരും ആലോചിക്കുന്നുണ്ടാവില്ല. നേരിയരിയും പിന്നെ ചെറുപയറും ഇട്ട് വേവിച്ചതാണ്. ഇത് ഓൾറെഡി ഞാൻ ലഞ്ചിന് കഞ്ഞി ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് ഞാൻ കഞ്ഞി ഉണ്ടാക്കിയതായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അത് ബാക്കിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് എന്താ ചെയ്യാന്ന് വിചാരിച്ചു നോക്കാം. മുമ്പൊക്കെ ആണെങ്കിൽ നമ്മളെന്താ ചെയ്യുക, കഞ്ഞി ഉണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ ചൂടുവാണല്ലോ ഇവിടെ. അപ്പോൾ നമ്മളെന്തായാലും അത് കളയും. അപ്പോൾ ഇതിനെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ അപ്പാട് കിട്ടിയ ഒരു ഐഡിയ ആണ്. പായസം ഉണ്ടാക്കി നോക്കിയാലോ എന്നുള്ളത്. നീരേരി ചെറുപയർ പായസമാണ് ഉണ്ടാക്കുന്നത്, മിക്സ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി വേവിച്ച് ഉപ്പിട്ട് വേവിച്ച കഞ്ഞിയല്ലേ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് നമുക്ക് നേരിട്ട് തന്നെ നമുക്ക് 1 ലിറ്റർ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. കണ്ടോ, ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണിങ്ങനെ പിന്നെ കട്ട പോലെ. അപ്പം അതിത് പാലിങ്ങനെ ഇളകി കിട്ടും. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളക്കുമ്പോൾ നമുക്കിതിന് ആവശ്യമുള്ള ഷുഗർ ചേർത്ത് കൊടുക്കാം. നിങ്ങളെ ഇഷ്ടം പോലെ കേട്ടോ. ഉപ്പ് ചേർക്കണ്ട, കാരണം നമ്മൾ കഞ്ഞിയിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് ഇതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ സമയം നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ജസ്റ്റ് കളർ ചേഞ്ചിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഷുഗർ മെൽറ്റ് ചെയ്തിട്ട് അങ്ങനെ ചേർത്താൽ മതി. അതിന് പകരമായിട്ട് ഞാനിവിടെ ഒരു ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയാകുമ്പം ടേസ്റ്റും കൂടും. ഒരു ശർക്കര മതി കേട്ടോ, ഓവറായിട്ട് ആക്കണ്ട. ശർക്കര ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര വേറെ തന്നെ വെള്ളത്തിൽ അരിയിച്ച് അത് അരിച്ചിട്ടൊക്കെ ഇടാം. ഞാൻ ഈ ശർക്കര ഉപയോഗിച്ചൊക്കെ ഇതിലങ്ങനെ കല്ലോ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. അപ്പം പിന്നെ അങ്ങനെ അതുകൊണ്ട് ഞാനിതിൽ തന്നെ അലിയിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ തന്നെ ഇട്ടതുണ്ടോ, ഈ സൈസാണ് കേട്ടോ. ഈ ഒരു ശർക്കരയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ തന്നെ കണ്ടോ, ഈ ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടിട്ടുണ്ടായത്. നല്ല ടേസ്റ്റും ഉണ്ടാവും. നമുക്കിത് ഇതൊക്കെ ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ ചെയ്യട്ടെ. ഇനി തിളച്ച് വരുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ശർക്കര ഇട്ടിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഷുഗർ ഇടുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ശർക്കരയും ഷുഗർ രണ്ടും ഓവറായിട്ട് ഇട്ടാൽ പിന്നെ പായസം തീരെ ഒട്ടും കുടിക്കാൻ പറ്റാതാവും. പായസത്തിന് മധുരം വേണം, പക്ഷെ ഓവറായിട്ട് മധുരമായാൽ കുടിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. അപ്പം നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. ഷുഗർ ഇടുമ്പോൾ ആദ്യം ശർക്കരയിൽ ചെയ്തതിന് ശേഷം ഷുഗർ ഇട്ടാലും മതി കേട്ടോ, പ്രശ്നമൊന്നുമില്ല. തിളക്കുന്നതിന് മുമ്പായിട്ട് ചെയ്താൽ മതി. ഇതിങ്ങനെ തിള വരാനായിട്ടുണ്ട്. നമുക്കിങ്ങനെ കൈ വിടാതെ ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്കായിട്ട് തന്നെ. പിന്നെ ഇടയ്ക്ക് പിടിക്കാതെ ശ്രദ്ധിക്കുക. നന്നായിട്ട് തിള വരുമ്പോൾ നമുക്കിത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കാം. ഇപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടുള്ളത്.
നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഫ്ലെയിം കുറച്ച് വെച്ചു. എന്നിട്ട് ഇതിലൊരു 1/4 ടീസ്പൂൺ എന്ന് പറഞ്ഞ പോലെ RKG ഇട്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ 1.5 ടീസ്പൂൺ RKG ഇട്ടിട്ടുണ്ട്, ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടായതിനു ശേഷം ഇതിൽ ആദ്യം തന്നെ അണ്ടി മുറിച്ചെടുക്കും കൊടുക്കാം. ഈ തിളച്ചതിലേക്ക് നമുക്ക് കുറേ ടൈമായി കേട്ടോ. കിസ്മിസ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കേട്ടോ. ഞാനിത് ചേർത്തിട്ടില്ല. കിസ്മിസ് ചേർക്കണം പായസത്തിന്, പക്ഷെ ഞാൻ ചേർത്തില്ല. ഇവിടെ പിന്നെ ആർക്കും ഇഷ്ടമല്ല, അത്ര കിസ്മിസ് ഇഷ്ടമല്ല പായസത്തിൽ, അപ്പോൾ ചേർക്കില്ല. ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അണ്ടി ചേർത്തിട്ടുണ്ട്. നോക്കണ്ടേ, നിങ്ങൾക്ക് നല്ലോണം വേണം കടിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി റോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഗീ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാണ് പായസത്തിൽ ഗീ കുറേ, അങ്ങനെയുള്ളവർ മാത്രം ചെയ്യുക. അല്ല ഹെൽത്ത് നോക്കുന്നവരാണെങ്കിൽ അല്പം ചേർത്താൽ മതി. ഗീ ഇല്ലാതെയും നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല അടിപൊളി പായസമാണിത്. അപ്പോൾ അതൊരു പ്രശ്നമൊന്നുമല്ല. RKG തന്നെ യൂസ് ചെയ്യണമെന്നില്ല. RKGൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഗീ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഡാൽഡയോ പിന്നെ ഏതെങ്കിലും നന്ന ടേസ്റ്റ് വെജിറ്റബിൾ ഗീ അല്ലോ അതൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് പായസം ആവാനായിട്ടുണ്ട് കേട്ടോ, റെഡി ആവാനായിട്ടുണ്ട്. പായസം ഇളക്കി കൊടുക്കാം. പായസത്തിൽ ഇളക്കും തോറാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. നമ്മളിത് ഇളക്കാതെ തീ കുറച്ച് വെച്ചാലും ഇളക്കിയിട്ടുള്ളതും രണ്ട് ടേസ്റ്റാണ് കേട്ടോ. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. ഇനി ഇതൊന്ന് തണ്ണതിന് ശേഷം തിക്കായിട്ട് കാണും. അപ്പോൾ ഇങ്ങനത്തെ തിക്നെസ് വേണ്ട, അങ്ങനെയുള്ളവർക്ക് ലൂസായിട്ടാണ് പായസം കുടിക്കാൻ ഇഷ്ടം. അങ്ങനെയുള്ളവർ ചെയ്യാന്ന് വെച്ചാൽ അധികം പാല് ഇപ്പോൾ ഈ ടൈമിൽ തിക്കായി ആ ടൈമിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ ഇത്രയും ടൈം എടുക്കാതെ കുറച്ച് ടൈം ആകുമ്പോൾ തന്നെ ഓഫ് ചെയ്താൽ മതി കേട്ടോ. തിക്നെസ് വേണമെന്നുള്ളവർ മാത്രം ഇങ്ങനെ നന്നായിട്ട് വഴറ്റി ഈ ടൈം ഇത്ര വരെ എടുത്താൽ മതി. ഇനി വേഗം തന്നെ തിക്കുവാണെന്നുള്ളവരെ ആദ്യം ആ സ്റ്റേജ്, ആ തിളച്ച സ്റ്റേജിൽ തന്നെ അല്പം കോൺഫ്ലോറോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ അങ്ങനെ എന്തെങ്കിലും, മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഷുഗർ ശ്രദ്ധിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ പിന്നെന്താണ് മറ്റേ ഇത് സാബുനരിയില്ലേ അത് വേവിച്ചിട്ടിട്ട് കൊടുത്താലും കുറച്ച് തിക്കായിട്ട് വരും പായസം. കോൺഫ്ലവറിൽ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഒരുപാടങ്ങ് ചേർത്തേക്കരുത്. എല്ലാത്തിനും ഒരു കറക്റ്റായിട്ട് കുറച്ചൊരു ടീസ്പൂണോ അത്രയും കൊണ്ട് 1 ലിറ്റർ പാലിന് 1 ടീസ്പൂണ് വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പൽപ്പായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. എനിക്കിത് രണ്ടൊന്നും ആവശ്യമില്ല, നല്ല തിക്കായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇതന്നതിന് ശേഷം നമുക്ക് നോക്കാം. നല്ല അടിപൊളി പായസമാണ് കേട്ടോ. ഒന്നും തന്നെ നല്ല സ്മെല്ലും ഉണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി ചൂടോടെ തന്നെ. എനിക്ക് നല്ല ഇഷ്ടമാണ് ചൂടോടെ കഴിക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ വിചാരിച്ച പോലെയല്ല, കഞ്ഞിയല്ലേ എന്നെല്ലാം ചിന്തിക്കും, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതുണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. റെസിപ്പി മാക്സിമം ഷെയർ ചെയ്യുക. കഞ്ഞിയൊക്കെ ഇപ്പോൾ ചൂട് കാലങ്ങളിലായാലും തണുപ്പ് കാലങ്ങളിലായാലും വീടുകളിൽ എന്തായാലും ഉണ്ടാക്കും. ചെറിയ കുഞ്ഞുങ്ങൾക്കെല്ലാം നമ്മൾ ഉണ്ടാക്കുമല്ലോ, എന്തായാലും ബാക്കി കാണുകയും ചെയ്യും. അപ്പം നമുക്ക് എളുപ്പത്തിൽ അവർക്ക് പായസം ഉണ്ടാക്കി കൊടുക്കാം വൈകുന്നേരങ്ങളിൽ. അപ്പോൾ പായസം ഇഷ്ടമുള്ള കുട്ടികൾ വേഗം പായസം കുടിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഗസ്റ്റോ ഇനി ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് തന്നെ കുടിക്കാമല്ലോ. അപ്പോൾ എളുപ്പമാണ്, നമുക്ക് കുക്കിംഗ് ആയാലും എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. നമുക്കൊരു നല്ലൊരു ഡിഷുമായി നല്ല പായസം കഞ്ഞി കൊണ്ട് ഇത്രയും നല്ല അടിപൊളി ഡിഷാക്കാൻ പറ്റും എന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ ആലോചിച്ചപ്പം കിട്ടിയത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബും ചെയ്യുക. റെസിപ്പി മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിൽ ഈ വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ വീഡിയോ. ലെഫ്റ്റ് ഓവർ റൈസും ഉണ്ട്, സ്നാക്സ് ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റ് ഓവർ കഞ്ഞി കൊണ്ട് ഉള്ളത് ഞാൻ പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ കഞ്ഞിയുടെ വെള്ളത്തോടെ കൂടി ഉണ്ടാക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. കഞ്ഞിയുടെ വെള്ളമല്ലേ, ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ വെക്കുന്നത് കൊണ്ടാണ് അങ്ങനെ കഞ്ഞിയുടെ വെള്ളം അങ്ങനെയൊന്നും ഉപയോഗിക്കാതിരുന്നത്. അപ്പോൾ റെസിപ്പി മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ബെല്ലൈക്കണം കൂടി ഇനാബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ റെസിപ്പി ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് തന്നെ വരും. ആ ചാനലിൽ പോയി കയറിയിട്ടൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുമ്പോൾ തന്നെ
വീഡിയോ വേഗം വേഗം കാണാനും പറ്റും. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും വാച്ച് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബായ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.